എല്ലാവർക്കും ഇന്ത്യൻ ഫിഷ് ലവർ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഈ പോർഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് എന്തിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നതെന്ന്. അതായത് കൂത്താടികളെ എങ്ങനെ ഈസി ആയിട്ട് ഡെവലപ്പ് ചെയ്യാം, ആ ടോപ്പിക്കുമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ത്യൻ ഫിഷ് ലവർ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കൂത്താടി എന്ന് പറയുന്നത് വളരെ നല്ലൊരു ലൈഫ് ഫുഡാണ്. ബെറ്റാസിനും ഗപ്പീസിനും കൊടുക്കാവുന്ന ബെസ്റ്റ് ലൈഫ് ഫുഡാണ്. അപ്പോൾ നമ്മുടെ ബെറ്റാസിൻ്റെ ക്വാളിറ്റി തന്നെ ശരിക്കും പറഞ്ഞാൽ മൊയിന കൊടുക്കുന്നതുകൊണ്ടും ഇതുപോലെ തന്നെ കൂത്താടികൾ കൊടുക്കുന്നതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് കൂത്താടികളെ ഞാൻ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യും. കൂത്താടികളെ ഡെവലപ്പ് ചെയ്യുന്നതിന് നിങ്ങൾ യൂട്യൂബിൽ തന്നെ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ചെയ്യുന്ന എൻ്റെ അല്ലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഞാൻ രണ്ട് ഫ്രിഡ്ജ് കേസിലാണ് മൊയിന ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ മൊയിന ഡെവലപ്പ് ചെയ്തെടുക്കുന്ന രണ്ട് ഫ്രിഡ്ജ് കേസിൽ ഒരു ഫ്രിഡ്ജ് കേസ് ഞാൻ ഓപ്പണാക്കി വെച്ചതാണ്. അതായത് ഈസ്റ്റ് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ മൊയിന ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ഓപ്പണാക്കി വെച്ച സമയത്ത് അതിൻ്റെ മുകളിൽ കൊതുകുകളുടെ എഗ്ഗ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതായത് കൊതുകുകൾ ഇടുന്ന മുട്ട നമുക്കതിൽ വളരെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചില മുട്ട കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പാത്രം സെലക്ട് ചെയ്യാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കൊതുകുകളുടെ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും കൊതുകിൻ്റെ മുട്ട ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, ചിലരെല്ലാം കണ്ടിട്ടുണ്ടാവും. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതാണ് കൊതുകിൻ്റെ മുട്ട. ഒരുപാട് മുട്ടകൾ ചേർന്നിട്ടുള്ള ഒരു ഷെല്ലാണിത്. ഇതിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ 300-400 കൂത്താടികൾ ഇതിൽ നിന്ന് ഡെവലപ്പായി വരും. അത്രയും ചെറിയ മുട്ടകൾ ലെയർ പോലെ വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എഗ്ഗുകളെല്ലാം കളക്ട് ചെയ്യാം. എഗ്ഗുകളെല്ലാം കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ച വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കാം. കളക്ട് ചെയ്തിട്ടുള്ള എഗ്ഗുകളെല്ലാം ഇപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, മുകളിൽ കിടക്കുന്നതാണ് ഈ മോസ്കിറ്റോസിൻ്റെ എഗ്ഗുകൾ. ഇതിൽ നിന്നാണ് മോസ്കിറ്റോ ലാർവാസ് ഇറങ്ങി വരുന്നത്. വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും, അത് പിന്നെ സൈസായി വരുന്നതാണ്. ഈ ഒരു കുറഞ്ഞ എഗ്ഗുകളിൽ നിന്ന് തന്നെ നമുക്ക് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് മോസ്കിറ്റോസിൻ്റെ ലാർവ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇവറ്റകൾക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത് ഈസ്റ്റാണ്, ഡ്രൈ ഈസ്റ്റാണ്. ഡ്രൈ ഈസ്റ്റ് കലക്കിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ്സിലിട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം അത് അവറ്റകൾക്ക് ഇട്ട് കൊടുക്കാം. കലക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേരണം, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെ കട്ട പിടിച്ച് നിൽക്കും. ഇപ്പോൾ അത് നന്നായിട്ട് ഇതിൽ അലിഞ്ഞ് ചേർന്ന ഒരു പാലിൻ്റെ രൂപമായിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു 4 ദിവസമാണ് അതിന് വെക്കേണ്ടത്. 5-ാമത്തെ ദിവസമോ അല്ലെങ്കിൽ 6-ാമത്തെ ദിവസമോ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പാറിപ്പോകുന്നതാണ്. അപ്പോൾ മസ്കിറ്റോ ലാർവാസ് പാറിപ്പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് കൊതുകുകളായി പാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടോ, ആയിരക്കണക്കിന് കൊതുക് ലാർവകളാണ്, അതായത് കൂത്താടികളാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ എന്ന് പറയാം, അത്രയും നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് അല്ലെങ്കിൽ ഒരു നെറ്റ് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ വെള്ളം മുഴുവൻ ഒഴിച്ച് അതിനെ അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അത് അറിയാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഗപ്പികൾക്കോ അല്ലെങ്കിൽ ഫൈറ്റർ ഫിഷിനോ കൊടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പ്രത്യേകിച്ച് ഇത് ഈസ്റ്റ് വെച്ച് നമ്മൾ കൾച്ചർ ചെയ്തതായതുകൊണ്ട് നമ്മൾ ആദ്യം ആ കൊടുത്ത് ഈസ്റ്റ് മാത്രമേ കൊടുത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഈസ്റ്റൊന്നും കൊടുത്തിട്ടില്ല. അതിൽ തന്നെയാണ് നമുക്ക് ഇത്രയും നമുക്ക് ഡെവലപ്പായി കിട്ടിയിട്ടുള്ളത്. നമ്മളാ എടുത്തു വെച്ച വളരെ കുറഞ്ഞ മോസ്കിറ്റോ എഗ്ഗുകളിൽ നിന്നാണ് നമുക്ക് ഇത്രയും കൂത്താടി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ കുറച്ചുകൂടി ഈസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്താൽ ഈ മോസ്കിറ്റോ ലാർവാസിന് കുറച്ചുകൂടെ സൈസ് ഉണ്ടാവുന്നതാണ്. ഇതൊരു ഇടത്തരം സൈസ് മാത്രമേ നമ്മൾ ഇതിൽ കാണുന്നുള്ളൂ. കുറച്ചുകൂടെ വലിപ്പം വയ്ക്കുന്നതാണ് ഒറ്റകൾ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൂടുതലായിട്ട് അതിൽ ഈസ്റ്റിൻ്റെ അംശം കിടക്കും. അപ്പോൾ പക്ഷേ ഇത്ര ക്ലിയറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും മാത്രം നിങ്ങൾ ഒറ്റകൾക്ക് ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് മീനുകൾക്ക് ഫീഡ് ചെയ്യാം. മോസ്കിറ്റോ ലാർവാസ് എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ഫുഡാണ്. അത് ഗപ്പികൾക്കും ബെറ്റാസിനും കൊടുക്കാവുന്നതാണ്. ഗപ്പി ഫീമെയിൽസ് ഉള്ള ടാങ്കിൽ മാക്സിമം ഇത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് അവറ്റകൾ കഴിക്കാനുള്ള ടെൻഡൻസി കൂത്താടി തിന്ന് വളർന്ന ഗപ്പി ഫീമെയിൽസുകൾക്ക് കൂടുതലായിരിക്കും. ഇതെൻ്റെ ചില്ലി മോസൈക്ക് എലിഫൻ്റ് ഇയറിൻ്റെ ഏകദേശം 30-40 ദിവസത്തോളം പ്രായം വന്ന കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ഇത് ബെറ്റാസിൻ്റെ കുഞ്ഞുങ്ങളെ ബെറ്റാസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ 2 ദിവസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും കൊടുക്കുന്ന ഫുഡാണ് ഈ കൂത്താടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൊയിനാസ് കൊടുക്കാറുണ്ട്. പെലറ്റ് ഫുഡ്, ഇലാർവ, അതുപോലെ തന്നെ പ്രിൻസ്വീൻ, ആർട്ടിമേ ഫ്ലേക്സ് ഇവയെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കൂത്താടികൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ മെത്തേഡുകൾ ഉപയോഗിക്കാം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.